ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഓക്സ്റ്റൻ ഐഡിയാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗയ്സ്, അപ്പോൾ നമ്മളെ ചാനലിൽ തന്നെ ഇതുവരെ ചെയ്തതിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു ടൈപ്പ് വീഡിയോ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടെന്ന് പറയാം, സ്പീക്കർ റിലേറ്റഡ് ആയിട്ട്. അതിൽ വലിയ ടൈപ്പ് ചെയ്തേക്കുന്നത് നമ്മൾ രണ്ടെണ്ണമാണ്. അതായത് ടയറിലും അതുപോലെ തന്നെ നമ്മൾ ടി വിയിലാണ് ഇത് മുമ്പ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ ഫ്രിഡ്ജിലാണ്. എങ്ങനെ ഉണ്ടാവും നോക്കിയാല, അതായത് ഫ്രിഡ്ജിലാണ് നമ്മൾ സബ് സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. സംഭവം രക്ഷയില്ലാത്ത സംഭവമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചാൽ മതി. ബാക്കി വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ, വേറെ ലെവലാക്കാം നമുക്ക്. ഇത് നോക്കിയേ, എന്തോരം ഫ്രിഡ്ജിനെ കിടക്കണം നോക്കിയേ. കുറെ പഴയ ഫ്രിഡ്ജുകൾ കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മ ഇതൊന്നല്ല എടുക്കണത്, നമ്മളിൽ ഓൾറെഡി പഴയ ഫ്രിഡ്ജ് ഉണ്ട്. ഇവിടെയാണ് നമ്മളെ ഫ്രിഡ്ജ് ഇരിക്കണത്. ഇവിടെ മാറ്റി വെക്കാം. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ എന്താവും എങ്ങനെയാവും, അതായത് ലാസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഇത് ചെയ്യണത്. അപ്പോൾ ഫുള്ളായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഏത് രീതിയിലാവും എന്ന് അറിയാൻ, അല്ലെങ്കിൽ അടിച്ചു പൊളിക്കാനുള്ള ഒരു ആകാംക്ഷയാണ്. അപ്പൊ മാക്സിമം സ്കിപ്പ് അടിക്കാതെ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളെ ചാനലിൽ ഇതുവരെ നമ്മൾ ചെയ്തേക്കണതിൽ ഏറ്റവും വലിയ ഐറ്റം ആണ്. അപ്പൊ മാക്സിമം ഫുള്ളായിട്ട് കാണാം. മാക്സിമം നമുക്ക് മാറ്റി ഒന്നുമില്ലാത്ത രീതിയിലാക്കാം. ഓക്കെ, കിട്ടട്ടെ. അങ്ങനത്തെ നമ്മളെ ഫ്രിഡ്ജ് ഏറെക്കുറെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയും കുറെ ക്ലീൻ ചെയ്യാനുണ്ട്. അതായത് ഇതിന്റെ സെൽഫും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് ഡോറൊക്കെ സീനൊന്നുമില്ല കേട്ടോ, പക്ക വർക്കിംഗ് ആണ്. അപ്പൊ ഇനി ഇത് ഫുള്ളായിട്ട് നല്ല രീതിക്ക് വൃത്തിയാക്കി കഴുകി എടുക്കുക. എന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണട്ടാ. അപ്പൊ പൊക്കി വെറ്റാക്കാം. അങ്ങനെ നല്ല രീതിയിൽ കഴുകിയെടുക്കാൻ കേട്ടോ. കഴുകിയെടുക്കുന്നതോടൊപ്പം തന്നെ ആ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കുലിച്ച് കളയണം. അതിനുശേഷം നമുക്ക് ഉണക്കിയിട്ട് പെയിന്റ് അടിക്കാനുള്ളതാണ്. അപ്പോൾ അഥവാ ഫ്രിഡ്ജ് കിട്ടിയില്ല എന്നൊക്കെയുണ്ടെങ്കിൽ നമ്മൾ ഒന്നിൽ പട്ടാളം അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഷോറൂം അങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെ പഴയതൊക്കെ കിടക്കുന്നുണ്ടാവും. അവിടത്തൊക്കെ നമുക്കിത് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനത്തെ നമ്മുടെ ഫ്രിഡ്ജ് ഫുള്ളായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഉള്ളിലൊക്കെ നോക്കി നല്ല രീതിക്ക് വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നാലും കുറെ നാളത്തെ പഴക്കമുള്ള കാരണം ഇങ്ങനെ കുറെ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പെയിന്റ് അടിച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആദ്യം സ്പീക്കറിന്റെ സബിന്റെ അളവ് ഇവിടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കിടത്തിയിട്ടാണ് എന്നിട്ട് അതിന്റെ അളവ് നമുക്ക് കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിൽ വെക്കാൻ പോകുന്നത് JBLന്റെ 12 ഇഞ്ച് സബ്വൂഫർ ആണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഈ ഒരു അളവിൽ നമ്മൾ പണ്ട് ടി വിയിൽ സബ് വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അളവിൻ്റെ അക്രലിക് ബോർഡാണ് ഈ എടുത്തേക്കണത്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവ് റൗണ്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സെൻറ്റർ വെക്കണല്ലേ, ഭംഗി സെൻറ്റർ വെക്കാം. ഓക്കെ, നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് ചോക്ക് വെച്ച് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ ചുറ്റിനും. അപ്പോൾ ഇപ്പോൾ മാർക്ക് ചെയ്തേക്കണത് സബിനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് സ്പീക്കറിനുള്ളതും അതുപോലെ തന്നെ ഇവിടെ ചെറിയ സ്പീക്കർ വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ട്യൂണറും വെക്കുന്നുണ്ട് വേറെ ടൈപ്പിൽ. അപ്പോൾ അതിൻ്റെ ഇവിടെ അളവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോയിലോട്ട് പോകണക്കാട്ടും മുമ്പ് നിങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തി തരാം. capital.com എന്നാണ് പേര്. അതായത് വേൾഡിലുള്ള 3000 ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നടത്താനായിട്ട് പറ്റും. അതായത് ക്രിപ്റ്റോ അതുപോലെ തന്നെ സ്റ്റോക്ക് കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് കമ്പനികളുടെ ഷെയർസ്, ആപ്പിൾ, ഫേസ്ബുക്ക് അതുപോലെ തുടങ്ങിയുള്ള വലിയ വലിയ കമ്പനികളുടെ ഷെയർസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നിങ്ങൾക്ക് വെബിലും അതുപോലെ തന്നെ നമ്മുടെ ഫോണിലും സിമ്പിൾ ആയിട്ട് നമുക്ക് ട്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നിങ്ങൾക്ക് സ്മാർട്ട് ട്രേഡർ ആവാനായിട്ട് ഹെൽപ്പും ചെയ്യും. എന്തുകൊണ്ട് നിങ്ങൾക്ക് capital.com ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 0% കമ്മീഷനാണ്. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ ഹിഡൻ ഫീസും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ മാർക്കറ്റിൽ ലീഡായിട്ട് നിൽക്കുന്ന കമ്പനികളുടെ സ്പ്രെഡ്ഷീറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും.
അത് ഉപയോഗിച്ചിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഹൈ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവര്. എഡ്യൂക്കേഷണൽ ആപ്ലിക്കേഷൻസിലൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഓൺലൈൻ കോഴ്സസ് ആയിട്ട് നിങ്ങൾക്ക് ട്രേഡിംഗിന്റെ ഗൈഡൻസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് എക്കണോമിക് മാർക്കറ്റിലെ ന്യൂസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ മാസവും കിട്ടും കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ അത് വെച്ച് നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് capital.com രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ബോണസ് കിട്ടുന്നതായിരിക്കും. ശേഷം ബാലൻസ് ടോപ്പ് ചെയ്യാൻ മിനിമം 1 ട്രേഡ് എങ്കിലും എടുക്കുക. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് $50 വരെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ട്രേഡിംഗ് കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യുക, പ്രത്യേകം പറയാണ്. അപ്പോൾ capital.com ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക, താല്പര്യമുള്ളവർ എന്തായാലും ട്രേഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടൂട്ടർ വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം നോക്കിയിട്ട് സെറ്റാണ് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം അത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ വെക്കണ സ്പീക്കറിന്റെ അളവ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചെറിയ എയർ വെൻസും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഇത് ഡ്രില്ല് ചെയ്യാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കേട്ടാ. മാർക്ക് ചെയ്തതിന്റെ കുറച്ചുള്ളിലായിട്ട് ഡ്രില്ല് ചെയ്യാം കേട്ടോ. ഒരു പൊടിക്കുള്ളിലിട്ട് ഡ്രില്ല് ചെയ്യാം. ആദ്യം ഡ്രില്ലർ വെച്ചിട്ട് നൈസായിട്ട് 2-3 ഹോൾ ഇട്ടതിന് ശേഷം ജിപ്സി വെച്ച് കട്ട് ചെയ്യണം. അല്ലാതെ നേരിട്ട് ജിപ്സി വെച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് റൗണ്ടിൽ നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യേണ്ടി വന്നാൽ അതും കൂടി ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് നൈസായിട്ട് പൊക്കി നോക്കാട്ടാ. കറക്റ്റിന് കട്ട് ചെയ്തിട്ടുണ്ട്. ആഹാ, ഇതാണ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. സ്പോഞ്ചാണ് ഇത്. പിന്നെ സീനിൽ ഇത് തട്ടിക്കളഞ്ഞാൽ സിമ്പിളായിട്ട് പോകും. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ സബിനുള്ള ഹോള്. ഇതിൻ്റെ ഉൾവശം കട്ട് ചെയ്യാൻ കുറച്ച് പാടാണെന്ന് തോന്നി. അതുപോലെ തന്നെ പാടാവുകയും ചെയ്ത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അധികം കട്ടുണ്ടെങ്കിലും ബലം ഉണ്ടായില്ല. അതുകൊണ്ട് സിമ്പിളായിട്ട് കട്ട് ചെയ്യാനും പറ്റി. ഈ ഒരു സ്പോഞ്ച് പോലത്തെ അല്ലെങ്കിൽ തെർമാക്കോൾ പോലത്തെ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മളെ മേത്ത് വീണ് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ചൊറിയും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇത് കട്ട് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നല്ല സീനായിരിക്കും. ചെറിയ സ്പീക്കറിനുള്ള ഹോളും കട്ട് ചെയ്തെടുക്കാം അങ്ങനെ ഫ്രണ്ട്സ്. അപ്പോൾ കുറേ നേരത്തെ പണിക്ക് ശേഷം ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലും കട്ട് ചെയ്തിട്ടുണ്ടായിട്ട്. അതൊക്കെ നല്ല പാടാണ്. ഉള്ളിൽ കട്ട് ചെയ്യാനും പുറം കട്ട് ചെയ്യാനും. കനം കുറവാണ്, പക്ഷെ കട്ട് ചെയ്യാൻ പാടാണ്. എന്താണെന്ന് അറിയില്ല, നല്ല റിസ്ക് ആണ്. അപ്പോൾ എന്തായാലും ഓരോന്നോരോന്നായിട്ട് തള്ളിക്കളയാം. ഓക്കെ, അങ്ങനെ ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി സ്പ്രേ പെയിന്റ് അടിക്കാം. സിൽവർ ഇട്ടാ, സിൽവറിനെ എടുത്തേക്കണം. നമുക്ക് ഫുള്ളായിട്ട് അടിച്ചെടുക്കാം. മാസ്ക് വെക്കട്ടെ. ഇനി ഫുള്ളായിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ട്യൂട്ടറിനുള്ള ചാനൽ എടുത്തേക്കാണ്. അത് നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ഹോൾ ഇടണം എന്നുള്ളത്. ആദ്യം നമുക്ക് എന്തായാലും ഫ്രിഡ്ജ് കിടത്തിയില്ല, എന്നാലേ നമുക്ക് കൃത്യമായിട്ട് ഹോൾ ഇടാനൊക്കെ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് ഹോൾ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നോക്കി സ്ക്രൂ ചെയ്തെടുക്കുക. അധികം ടൈറ്റ് ചെയ്യാൻ പാടില്ല, ഒരു മീഡിയത്തിൽ പിടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ കിടന്ന് തിരിയും. കാരണം വേറെ എവിടെ സപ്പോർട്ട് വരുന്നില്ല സ്ക്രൂവിന്. അങ്ങനത്തെ ട്യൂട്ടറിനുള്ള ബേസ് നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇനി ബാക്കി 2 എയർ വെൻസും അതുപോലെ തന്നെ 2 സ്പീക്കറും പിന്നെ ലാസ്റ്റ് നമുക്ക് മെയിൻ സബും വെക്കാട്ടാ. ഓക്കെ, ചെറിയ എയർ വെൻസും വെച്ച് കൊടുക്കാട്ടാ. സെറ്റ്. അപ്പൊ സ്പീക്കേഴ്സ് നമുക്ക് ബ്ലാക്ക് പെയിന്റ് അടിച്ചെടുക്കാട്ടെ. കാരണം ഫ്രിഡ്ജ് ഗ്രേ ആണല്ലോ. അപ്പൊ ഇത് ശരിക്കും എടുത്ത് കാണിക്കൂല. അപ്പൊ അതിന് വേണ്ടി ബ്ലാക്ക് അടിക്കണേ. ഇതിലെ വൈബ് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കണക്ട് ചെയ്യാത്തവർ എന്തായാലും ഇപ്പൊ തന്നെ കണക്ട് ചെയ്യാം. അപ്പോൾ ഈ സ്പീക്കറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു വയർ എക്സ്ട്രാ സ്പീക്കർ വന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾക്ക് ട്യൂട്ടർമ കൊടുക്കണമല്ലോ. അതായത് സ്പീക്കറുമൊക്കെ ഒരു വയർ എക്സ്ട്രാ ഇത് വലുത്. പിന്നെ അതുപോലെ തന്നെ സ്പീക്കറുമെന്ന് വേറൊരു വയർ നമ്മൾ ട്യൂട്ടർമൊക്കെ ഉള്ളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇല്ല കേട്ടോ. ഇതുമ്പോൾ ട്യൂട്ടർമൊക്കെ ഉള്ളതില്ല. ഇത് നേരിട്ട് സ്പീക്കറിൻ്റെ വയറും കാര്യങ്ങൾ മാത്രം. അപ്പോൾ ഇതെന്തായാലും ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്കിതും സെറ്റ് ചെയ്ത് സ്ക്രൂ ആക്കി എടുക്കുക, അല്ല സ്ക്രൂ ചെയ്തെടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് സ്പീക്കറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് സബ് മാത്രം വെക്കാനുള്ളൂ കേട്ടോ. പിന്നെ അല്ലറ ചില്ലറ വയറിങ്. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈറ്റ് കൂടി സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പവറാക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ സബ് ഇട്ടാ. 1200 വാട്ട്സ് JBLന്റെ 12 ഇഞ്ച് സബ്ബാണ് നമ്മൾ കയറ്റാൻ പോണത്. അപ്പോൾ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്താലോ. അപ്പോൾ ആദ്യം നമ്മളെ ഫ്രിഡ്ജ് കിടത്തിയിടാം കേട്ടോ, എന്നാലേ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സബ് ഓപ്പൺ ചെയ്യാം. ഈ ഒരു സബ് തന്നെ നമ്മുടെ ടയർ സ്പീക്കറിലും അതുപോലെ തന്നെ TV സ്പീക്കറിലും സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അഴിച്ചെടുത്താണ് ഇപ്പം. ഓക്കെ, നമുക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തരാം. സ്പീക്കർ സെറ്റിങ്സ് ഒക്കെ ചെയ്ത് എൻ്റെ ബാക്ക് വശം ഈ ഒരു രീതിക്കാണ് ആക്കി എടുത്തേക്കുന്നത്. ഇത് നമുക്ക് കുറച്ചുകൂടി നല്ല ഭംഗിയൊക്കെ ആക്കി എടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് ഇവിടെ സ്ക്രൂ ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ജെബിൽ മൊത്തത്തിൽ എല്ലാ ഹോളിലും സ്ക്രൂ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എയർ വെൻസ് കാണാനായിട്ട് പറ്റും, പിന്നെ ടൂട്ടർ, അതുപോലെ തന്നെ നമ്മളെ 2 സ്പീക്കറും കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സബിന്റെ ഏകദേശം ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മൾ ടൂട്ടർ വെച്ച്, അതുപോലെ തന്നെ എയർ വെന്റ് വെച്ച്, മെയിൻ സബ് വെച്ച്, അതുപോലെ തന്നെ 2 സ്പീക്കറും വെച്ചിട്ടുണ്ട് വലുത്. അപ്പോൾ ഇത് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പഴയ ഫ്രിഡ്ജാണല്ലോ എടുത്തത്. പഴയ ഫ്രിഡ്ജ് എടുക്കാൻ പാടുള്ളൂ, ചെയ്യുമ്പോൾ എന്തായാലും അങ്ങനെ എടുക്കുള്ളൂ എന്നാലും പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പഴയ ഫ്രിഡ്ജിന് പല കംപ്ലയിൻറ്റ്സ് ഉണ്ടാവില്ല. അതിലൊരു കംപ്ലയിൻ്റ് ആണ് കേട്ടോ, എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കണല്ല. അത് നമ്മൾ ഇതിപ്പോൾ കട്ട് ചെയ്തപ്പോഴല്ല, ആദ്യമേ അങ്ങനെ ഇരുന്നുണ്ടായില്ല കണ്ടാ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ തുറന്നു പോരും. പിന്നെ സബിൻ്റെ അടി വരുമ്പോൾ അറിയാലോ. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാണ്ട്, ഒരു വെറൈറ്റി നമുക്ക് ഇവിടെ നമ്മളെ ജനലൊക്കെ വേണമെങ്കിൽ കുറ്റിയില്ലേ, അത് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ 3 ലോക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് നോക്കിയാൽ RGB റിമോട്ട് കൺട്രോൾ ലൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിന് ചുറ്റും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇങ്ങനെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളെ ഫുൾ വർക്ക് കഴിഞ്ഞേക്കാം കേട്ടോ. നോക്കിയേ സ്പീക്കർ സെറ്റ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മൾ ആംപ്ലിഫയർ ബാക്കി സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ലൈറ്റിന്റെ സെറ്റിങ്സ് ഇത്, അതുപോലെ തന്നെ അവിടെ സ്വിച്ച് ബോർഡ് വെച്ചിട്ട് അതുമെന്നാണ് നമ്മൾ എക്സ്റ്റൻഷൻ വഴി കണക്ഷൻ എടുത്തേക്കുന്നത്. അതായത് നല്ല ലോങ്ങിൽ കണ്ടിട്ട് നമ്മൾ വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ് എക്സ്റ്റൻഷൻ വേണ്ടി വന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് പാട്ട് വെച്ച് പൊളിക്കാം, വീഡിയോ ഫുള്ളായിട്ട് കാണാം, ചില്ലാക്കാം. ഓക്കെ, വയറിങ് ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ആദ്യം മോളി വെച്ച് നോക്കി, മോളി വെച്ചപ്പോൾ സബ് അടിക്കുമ്പോൾ നല്ല രീതിക്ക് ഇളകുന്നുണ്ട്. അപ്പോൾ നേരെ മാറ്റിയിട്ട് ആംപ്ലിഫയർ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് അടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ മറിച്ച് അത് ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. ഉള്ളിൽ സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ഹോൾ ഇടേണ്ടതായിട്ട് വരും. പിന്നീട് നമുക്ക് ഈ ഫ്രിഡ്ജ് റീസൈക്കിൾ ചെയ്ത് ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ഹോൾ ഇടാഞ്ഞത്. ഹോളിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ തന്നെ വെക്കാൻ പറ്റും. ആംപ്ലിഫയറിനുള്ള എയർ പോകാനുള്ള ഒരു ഹോളും കൂടി വലിയ രീതിയിൽ ഇടേണ്ടി വരും. ഇത് അസംബിൾഡ് ആംപ്ലിഫയർ ആണ്. അപ്പോൾ അതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടി കൊടുത്തിട്ടുണ്ട്. സ്ട്രിപ്പ് ലൈറ്റിൻ്റെ കണക്ഷൻ എങ്ങനെ കൊടുത്തതെന്ന് വെച്ചാൽ എല്ലാ സ്ട്രിപ്പിൻ്റെ ലൈറ്റ് ഒന്നിച്ച് പുറത്തേക്ക് എടുത്തിട്ട് ഔട്ട് എടുത്തിട്ട് അതെല്ലാം കൂടി ഒരു മൊഡ്യൂളിലേക്കായിട്ട്, അതായത് ഒരു കുപ്പിയുടെ മൂടി എടുത്ത് പെയിൻ്റ് അടിച്ച് 12 വാൾട്ട് ഫീമെയിൽ പോർട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പവർ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇവിടെ നമ്മൾ സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്തേക്കുന്നത്. ആംപ്ലിഫയറിൻ്റെ കണക്ഷനും അതുപോലെ തന്നെ LED സ്ട്രിപ്പ് ലൈറ്റിൻ്റെ കണക്ഷനും കൂടി കൊടുത്തിട്ട് ടോട്ടൽ 2 വയറാണ് നമുക്ക് ഇതിന് വേണ്ടി വരുന്നത് കേട്ടോ. ലൈറ്റ് ഇല്ലെങ്കിൽ ലൈറ്റിലാണ് സെറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ലൈറ്റ് ഉള്ളതാണ് ഒരു ഭംഗി. അങ്ങനെ നമ്മുടെ സബിന്റെയും അതുപോലെ തന്നെ സ്പീക്കറിന്റെയും എല്ലാ വയറിംഗ് കണക്ഷനൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കാം. പിന്നീട് എന്തെങ്കിലും കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ കണക്ട് ചെയ്യാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോ, പിന്നെ ഇതിനെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ചോദിച്ചോ. അപ്പം ഇനി നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് സബ് അടിച്ച് പൊളിക്കാം. അപ്പം ഇനി ഒട്ടും പറഞ്ഞ സമയം കളയണ്ട, നമുക്ക് പാട്ട് വെച്ച് തുടങ്ങാം. അപ്പോൾ ഉദ്ഘാടനം അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ സ്ട്രോങ്ങും കൂടി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ മോളിൽ കയറിയേക്കണേ. അപ്പോൾ പാട്ട് വെച്ച് തുടങ്ങാം. അപ്പോൾ ആദ്യം ബ്ലൂടൂത്ത് ഓൺ ആക്കാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒട്ടിച്ചേർന്ന് നമ്മൾ സ്റ്റിക്കർ വിളിക്കാം കേട്ടാ. ഓക്കെ, യെസ്, സെറ്റ് കേട്ടാ. ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്, വെക്കാൻ പോണേ, ശ്രദ്ധിച്ചോ. ഓക്കെ, let me fly, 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 let me fly, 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 let me fly, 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 let me smile, let me smile. പറക്കട്ടെ ഞാൻ ഇനി, പറക്കട്ടെ ഞാൻ ഇനി, ചിറകട്ടെ ചുയരട്ടെ, പറക്കട്ടെ ഞാൻ ഇനി, ചിരിക്കട്ടെ ഞാൻ ഇനി, ചിരിക്കട്ടെ ഞാൻ ഇനി, കഥയില്ല തളരില്ല, ചിരിക്കട്ടെ ഞാൻ. ലോകം മൊത്തം നിലച്ചിട്ടും കിത്തച്ചിട്ടും വിറച്ചിട്ടും കഥ കട്ട ചൊള്ളിച്ചിട്ടും നിലയ്ക്കാത്ത ഭീതി മാത്രം. ന്യൂസ് മൊത്തം ഡാർക്കാണ്, TV തുറക്കാൻ പേടിയാണ്, പത്രം വായിച്ച കാശ് തന്നാൽ മാസ്ക് വെച്ചിട്ട് അരി വാങ്ങാൻ, കറി കരിയാൻ, കഞ്ഞി വെക്കാൻ, പ്ലേറ്റ് കഴുകാൻ, തൂത്തുവാരാം. എല്ലാവരുടെയും അവസ്ഥ കണക്കാ, പുറത്ത് പറയാൻ, മുടിച്ചു നിൽക്കാ, പറഞ്ഞിട്ടിപ്പോ എന്താ കാര്യം, മൊത്തമായി മൂഞ്ചിയില്ലേ. മോനിക്കാനായി കുതിച്ച് പക്ഷെ ചിരിച്ചിട്ടിപ്പോ എന്താ കാര്യം, മറയല്ലേ മുഖത്ത്, ചിരിച്ചിട്ടിപ്പോ എന്താ കാര്യം, മറയല്ലേ മുഖത്ത്. നിർത്താം ഇനി പരവേഷം, എല്ലാത്തിനും 2 വശം, കാണിക്കല്ലേ ബുദ്ധിമോശം, തേടാൻ നല്ല വശം പണ്ട്.
വീഡിയോ ഫുൾ ആയിട്ട് കാണേ.
ഫ്രണ്ട്സ് അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? ഇത്ര നേരം നമ്മൾ പാട്ടൊക്കെ വെച്ച് അടിച്ചു പൊളിക്കായിരുന്നു, രാത്രി പകലും മൊത്തം സെറ്റായിരുന്നു. അപ്പോൾ ഇതിന്റെ ടോട്ടൽ നിങ്ങളെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്. മൊത്തം എക്സ്പീരിയൻസ്, അതായത് ഹെഡ്സെറ്റ് വെച്ച് കേട്ടാലേ നിങ്ങൾക്ക് കറക്റ്റ് ഫീൽ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. പിന്നീട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് വായോ, അവിടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഉണ്ടാക്കിയപ്പോൾ അല്ലെങ്കിൽ ടി വിയിൽ ഉണ്ടാക്കിയപ്പോഴും ടയറിൽ ഉണ്ടാക്കിയപ്പോഴും കുറേ പേര് നമ്മളോട് ചോദിച്ചൊരു കാര്യം എന്നാണത്, ഇത് കൊടുക്കണ്ടോ എന്നുള്ളതാണ്. പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായി ടോട്ടൽ എത്ര എന്നുള്ളത്. ഇതിൽ ഓരോന്നിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് ഓരോന്നിൻ്റെ റേറ്റ് നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ റേറ്റ് അറിയാനായിട്ട് പറ്റും. ഫ്രിഡ്ജിൻ്റെ എക്സ്ട്രാ ട്ടാ. ഓക്കെ അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി ജസ്റ്റ് ഒന്ന് പറയാം, അതായത് ഈ സബ് വെച്ചിട്ട് ഇനിയും വെറൈറ്റി സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇതിനെക്കുറിച്ച് ഓരോ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, എന്നാലും നമുക്ക് അടുത്ത പ്രാവശ്യം വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഫ്രണ്ട്സ് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് അടിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ എന്താ പറയുക, ഇതിലും നല്ല ഹെവി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വരാനായിട്ട് പറ്റും. അപ്പോൾ അതുവരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുവരേക്കും ഇറ്റ്സ് മീ ജസീൽ സൈനിങ് ഔട്ട്. അപ്പോൾ capital.com ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്ക് ഔട്ട് ചെയ്യുക.